Hi all, so we are moving to the next class that is noun clause. Grammar part aanu. Clause endaanu nalladum adinte subdivisions ile noun clause aayirikkum ee oru slide ile discuss cheynathu. Adine shesham we will move to the next clauses that is adverb clause, adjective clause, angane ulla clauses ne kurichulla koodal details adutha oru slide laayittu parayam. So before moving to what is noun clause, we have to deal what is clause. So this is completely based on fine-tuned textbook. Karanam fine-tuned textbook ile varuna korchu karyangalum adinte detailsum include cheyidittulla mathramana allathe nammal oru general aayittulla clause ne kuricho noun ne kuricho ulla discussion like povunnilla. Fine-tuned text base edum adu pole thanne adinte exercise ne help cheyina reethil mathramana ee karyangal discuss cheynathu. So what do you mean by clues? Clause is a part of sentence that consisting as that consists a subject, predicate and verb. Subject endanu ningalku ariyam oru sentence il importance kodukuna first position il kaanuna karyam aayirikkum as oru subject ne most probably noun ne bandhapeduthi aayirikkum aa oru sentence inde full construction depend cheynathu. Second one is predicate. Predicate means subject kazhinjittulla allengil subject noun clause il varuna karyangale exclude cheyta allengil phrases nokkumbo ningalku ariya noun phrase il ninne excluded aayittulla karyam verb thottu adineyodu anubandhamayittulla baaki karyangale aanu predicate phase il varunne. That means it can be a sub object, object complementary, idellam predicate section il varum. And the third one is verb. Verb clauses undavam adine kurichu engeneyana verb position il varunathu ennulladu parayam. Okay, that means nammal idu endukondana ee verb highlight cheyyunnu ennu parayam. Phrases inde karyathil phrases ne oru sentence il ninnu differentiate cheythu nirthunnathinte main ghadagam phrase il oru finite verb illa ennulladana. That means oru complete action indicate cheyyunna oru verb undayirikkilla ennulladana phrase inde vyathyasam. Pakshe adu pole alla clause, clause il oru verb undayirikkum compulsory aayittum verb undayirikkum. So pinne varunna oru question ennu parayunnu what is the difference between a clause and a sentence. നമ്മളിപ്പോൾ ഒരു ബോഡി ഓർഗൻ ആൻഡ് ഓർഗൻ സിസ്റ്റം ഓർഗൻ സിസ്റ്റം എന്ന് പറയുന്ന പോലെ ഓർഗൻ്റെ കളക്ഷൻ തന്നെയാണ് ഓർഗൻ സിസ്റ്റത്തിലേക്ക് മാറുന്നത്. പർട്ടിക്കുലർ ഡിഫറൻസ് ഒന്നുമില്ല, ഒരുപാട് ഓർഗൻസ് ചേർന്ന ഓർഗൻ സിസ്റ്റം ആവുന്നു എന്നുള്ളത് മാത്രം. ഓക്കെ, സോ അതുപോലെ തന്നെ ഇവിടെയും ക്ലോസസ് എന്ന് പറയുമ്പോൾ ക്ലോസ് എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും സെൻറ്റൻസുമായിട്ട് വരുന്നില്ല. കാരണം ക്ലോസും കൺവേ ചെയ്യുന്നത് ഒരു ഐഡിയ തന്നെയാണ്, ഒരു സെൻറ്റൻസ് കൺവേ ചെയ്യുന്നത് ഒരു മീനിങ് ഫുൾ ഐഡിയ തന്നെയാണ്. ക്ലോസും ഒരു കളക്ഷൻ ഓഫ് ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ്, സെൻറ്റൻസും ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ്. ക്ലോസിലും വേർബ് ഉണ്ടാവും, അതുപോലെ തന്നെ സബ്ജക്റ്റ് ഈ പറഞ്ഞ പോലെ എല്ലാ കാറ്റഗറിയും ഉണ്ടാവും, അതുപോലെ തന്നെ സെൻറ്റൻസിലും ഉണ്ടാവും. ദെൻ വാട്ട് മേക്സ് ഡിഫറൻസസ്? ക്ലോസ് സെർട്ടൺ കേസസിൽ കംപ്ലീറ്റ് ആയിരിക്കാം, ദാറ്റ് മീൻസ് കംപ്ലീറ്റ് അല്ലാത്ത കേസസും വരാം. അതിനെ നമ്മൾ രണ്ട് രീതിയിൽ ക്വാളിഫൈ സോറി ക്ലാസിഫൈ ചെയ്യുന്ന സമയത്ത് കാണുന്നത് ക്ലോസസ് ക്യാൻ ബി ഓഫ് ടു ടൈപ്പ്, ദാറ്റ് ഈസ് മെയിൻ ക്ലോസ് ആൻഡ് ഡിപ്പെൻഡൻറ്റ് ക്ലോസ്. ഈ ഡിപ്പെൻഡൻറ്റ് ക്ലോസ് ആണ് നമുക്കൊരു ഇൻകംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യിക്കുന്നത്. കാരണം ഡിപ്പെൻഡൻറ്റ് ക്ലോസ് ഒന്നിനോട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു, ദാറ്റ് മീൻസ് അതിന് വേറൊരു സപ്പോർട്ട് ഇല്ലാതെ നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ളത് വേർഡ് മീനിങ് തന്നെ നമുക്ക് മനസ്സിലാക്കും. സോ അത് തന്നെയാണ് ഇവിടെയും വരുന്നത്. സെൻറ്റൻസിന് അങ്ങനെ ഒരു ഡിപ്പെൻഡൻസിയുടെ ആവശ്യമില്ല. സെർട്ടൻ കേസസിൽ ക്ലോസസ് അങ്ങനെ അപ്പിയർ ചെയ്യാറുണ്ട്. സോ ചില കേസസിൽ സിമ്പിൾ ക്ലോസസ് സോറി ക്ലോസസ് എന്ന് പറയുന്ന സിമ്പിൾ സെൻറ്റൻസസ് തന്നെയാണ്, സെൻറ്റൻസ് തന്നെയാണ്, അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ചില കേസസിൽ ക്ലോസസ് ഇൻകംപ്ലീറ്റ്നെസ് കാണിക്കാറുണ്ട്. ദാറ്റ് മീൻസ് ഒരു സെൻറ്റൻസിൻ്റെ പ്യുർ ഫോമിലേക്ക് നമ്മൾ മിക്ക കേസിലും ക്ലോസിനെ അക്സെപ്റ്റ് ചെയ്യാറില്ല. അത് മാത്രമേ ഇത് തമ്മിലുള്ള വ്യത്യാസമുള്ളൂ, അല്ലാത്ത പക്ഷം ഇവർ തമ്മിൽ വലിയൊരു അന്തരമൊന്നുമില്ല. സൊ ദാറ്റ് ഈസ് വാട്ട് യു മീൻ ബൈ ക്ലോസ്. സോ സെൻറ്റൻസുമായിട്ട് കുറേ കണക്ഷൻ ഉള്ളൊരു പോർഷനാണ് ക്ലോസ്. ക്ലോസ് സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ തന്നെ ചിലപ്പോൾ ഒന്നിലധികം ക്ലോസസിൻ്റെ ഒരു കോമ്പിനേഷൻ കൂടി ആവാൻ സാധ്യതകളുണ്ട്. Next we are moving to the textbook of fine tune chapter 3 noun clauses. So we have already discussed what you meant by clause. So noun clause ennu parayumbo ningal chapter 2 il phrases inde case il kaanunnathu thanneyanu. What you meant by noun phrase? Some kind of phrase that give importance to noun. ഇവിടെ അത് തന്നെ വരുന്നുള്ളൂ. ക്ലോസസിൽ നൗണിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിരിക്കും നൗൺ ക്ലോസ് കാറ്റഗറിയിൽ പെടുത്തുന്നത്. സ്വാഭാവികമായിട്ടും നൗൺ ഏതൊക്കെ പൊസിഷനിൽ വരുന്നുണ്ടോ അതിൻ്റെ പ്രോപ്പർട്ടീസ് എങ്ങനെയൊക്കെ വരുന്നുണ്ടോ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നൗൺ ക്ലോസിൻ്റെ കൺസ്ട്രക്ഷൻ വരുന്നത്.
Okay, so noun in the parayinathu njan parnu noun clauses in the parayinathu noun inde prominence kodukkunnathu thanneyanu pinne endana aage oru difference varunne ennu vachinittengil edakku position laana nouns inde importance varunne ennalladu allengil ippa edakku position le noun varunnundu appo edakku clauses aayittu adu thiriyunu ennalladu maatrame vyathyasam varunnullu. So what I am highlighting now is main and depend clauses. Njan parnu already nammal clauses in the main qualification, sorry, classification la itrayum karyangal aanu padikkunnathu main and depend clauses endekkana nallu. Adile depend clauses aanu qualify cheyidirikkunna oro night, that is noun clause. Another one is adverb clauses, then adjective clause. Adjective clause otherwise called relative clause. So idakka clauses inde ore slides laayittu namukku, sorry, ore presentations laayittu kaanam. So begin with noun clause in object position. Third one is subject complement, okay, and the fourth one is apposition. Okay, subject complement aayittum certain case la object complement aayittum varunnundu adu parayam. Okay, subject complement aayittum varum, then object complement aayittum varum, adine shesham apposition aayittum varum or appositive aayittum varum. What is meant by appositive? Adu njan parayam. So nammal ithrayum karyangala kandathu first one ile subject position la object position la engena varunne nu kandu. Just അറിഞ്ഞിരിക്ക noun ഏതൊക്കെ സ്ഥാനത്ത് വരാം അത്രേ ഇവിടെ പറയുന്നുള്ളൂ. ഇത് ഏതൊക്കെ സ്ഥാനമാണെന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് അതൊക്കെ ക്ലോസിലേക്ക് മാറുമ്പോൾ എന്താണ് അതിൽ വരുന്ന വ്യത്യാസം എന്ന് നോക്കാം. ഓക്കെ, സോ സബ്ജക്ട് പൊസിഷൻ ആൻഡ് ഒബ്ജക്ട് പൊസിഷൻ കണ്ടു. നെക്സ്റ്റ് വൺ ഇസ് സബ്ജക്ട് കോംപ്ലിമെൻറ്റ്. സബ്ജക്ട് കോംപ്ലിമെൻറ്റ് എന്ന് കോംപ്ലിമെൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളൊരു കാര്യം ഒരു ഗിഫ്റ്റാണ് കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ അതിനൊരു കോംപ്ലിമെൻറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനോടനുബന്ധമായി യോജിച്ച ഒരു കാര്യവും കൂടെ ചെയ്യും. So that is compliment. So here subject compliment ennu parnal subject inodu compliment aayittu endengilum cheyyunna allengil endengilum karyam koodi parayunnathineyanu subject compliment ennu parayunnathu. Okay, and what is the case of object compliment? Object inodum adu pole thanne chernu endengilum oru karyam koode parayunnundengil it can be termed to be as object compliment. Okay, subject complement in example aanu avada koduthirikkunnathu. Sancho Panza was a barber before he turned a follower of Don Quixote. Okay, namukku adu korchu difficult aanu first enna manasilakki edukkan adine divide edu njan Sancho Panza maatram parayam. So Sancho Panza ennu parayunna oru sentence inde subject aanu ningalku manasilayittundavum, and it's a noun too. So before entering into a verb, what is done? Sancho Panza was a barber before he. Okay, wait there. Sancho Panza was a barber. അതൊരു സെന്റൻസ് ആയിട്ടല്ല പറയുന്നത്. സാൻചോ പാൻസ എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റിന് കുറച്ചുകൂടി ഡീറ്റെയിൽ ചെയ്യാനായിട്ട് കോംപ്ലിമെൻ്റ് ചെയ്യാനായിട്ടാണ് ബാബ് എന്ന ടേം യൂസ് ചെയ്തിരിക്കുന്നത്. സോ അവിടെ കണക്റ്റഡ് ആയിട്ടാണ് വാസ് വരുന്നത്. സോ ഇവിടെ സബ്ജക്റ്റ് കോംപ്ലിമെൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത് വാസ് ആണ്. That means compliment ചെയ്യുന്ന കാര്യങ്ങളെയാണ് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ, ഇപ്പോൾ ഒരു അഡ്ജക്റ്റീവിൻ്റെ ഒക്കെ ഡ്യൂട്ടി പോലെ തന്നെ കുറച്ചുകൂടി ഡീറ്റെയിൽ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യം. ഓക്കെ, ദാറ്റ്സ് ഇൻ കേസ് ഓഫ് സബ്ജക്റ്റ്. ഒബ്ജക്റ്റ് കോംപ്ലിമെൻറ്റിലും അതുപോലെ തന്നെ ഡീറ്റെയിലിംഗ് ആണ്, കുറച്ചുകൂടി വ്യക്തത കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒബ്ജക്റ്റിനെ കുറിച്ച് കുറച്ചുകൂടി ക്ലാരിറ്റി കൊടുക്കുക എന്നുള്ളത്. ലുക്ക് അറ്റ് ദിസ് എക്സാമ്പിൾ. ഐ കൺസിഡർ ജോൺ മൈ മെൻറ്റർ. ജോൺ എന്ന് പറയുന്ന, ഐ എന്ന് പറയുന്ന സബ്ജക്റ്റ് കൺസിഡർ, ദാറ്റ് ഇസ് നാല് പൊസിഷൻ, നാല് അഞ്ച് പൊസിഷനിൽ നമ്മൾ ഓൾറെഡി ഇപ്പോൾ കണ്ടു കഴിഞ്ഞു എവിടെയൊക്കെയാണ് നൗൺ അപ്പിയർ ചെയ്യുന്നതെന്നുള്ളത്. ദ ഫസ്റ്റ് വൺ ഇസ് സബ്ജക്റ്റ് പൊസിഷൻ, ആൻഡ് സെക്കൻഡ് വൺ ഇസ് ഒബ്ജക്റ്റ് പൊസിഷൻ, തേർഡ് സബ്ജക്റ്റ് കോംപ്ലിമെൻറ്റ്, ദെൻ ഒബ്ജക്റ്റ് കോംപ്ലിമെൻറ്റ്, ആൻഡ് ആൻഡ് അപ്പോസിറ്റീവ് പൊസിഷൻ. സോ ഈ നാല് അഞ്ച് പൊസിഷനിലാണ് നമ്മൾ സബ്ജക്റ്റ്, സോറി, ഒരു നൗണിൻ്റെ യൂസേജ് കണ്ടത്. ഇനി ഈ നാല് പൊസിഷനിലും നൗൺ ക്ലോസസ് അപ്പിയർ ചെയ്യാം, അതിലേക്കാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇത്രയും നേരം നൗൺ എന്നൊറ്റ വാക്ക്, എന്താണോ ഒരു വാക്കായിട്ട് വരുന്ന ആ നൗണിനെ മാത്രമാണ് പറഞ്ഞത്. ഇനി ഈ നാല് അല്ലെങ്കിൽ അഞ്ച് സാഹചര്യങ്ങളിലും നൗൺ ക്ലോസസ് അപ്പിയർ ചെയ്യാം, അതേതൊക്കെയാണെന്നാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഐ തിങ്ക് സ്റ്റിൽ നൗ ഇറ്റ്സ് ക്ലിയർ. യു ക്യാൻ റീഡ് എക്സാമ്പിൾസ് ബൈ പോസിങ് ദ വീഡിയോ. ഓക്കെ, സോ നെക്സ്റ്റ് വി വിൽ മൂവ് ടു ദ പൊസിഷൻസ് ഓഫ് ക്ലോസ്, നൗൺ ക്ലോസ്.
ഓക്കേ സോ ഇനി നൗൺ ക്ലോസസിലേക്ക് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങളെ കഴിഞ്ഞു പോകുന്ന ഒരു കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ് നമ്മൾ ഈ നൗൺ ക്ലോസും ആഡ്വേർബ് ക്ലോസും അഡ്ജക്റ്റീവ് ക്ലോസും എല്ലാം ഒരു ക്ലോസ് ടൈപ്പിൻ്റെ ക്ലാസിഫിക്കേഷൻ ആയിരുന്നു സോറി സോ വാട്ട് ഇറ്റ് വാസ് ഡിപ്പെൻഡിങ് ക്ലോസ് ഓക്കെ ഡിപ്പെൻഡിങ് ക്ലോസിൻ്റെ ആയിരുന്നു ഈ ക്ലാസിഫിക്കേഷൻസ് ഒക്കെ വന്നത് മെയിൻ ക്ലോസിൻ്റെ അല്ല അതിൽ നിന്ന് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം ഈ നൗൺ ക്ലോസ് ആയാലും ആഡ്വേർബ് ക്ലോസ് ആയാലും അഡ്ജക്റ്റീവ് ക്ലോസ് ആയാലും ഏത് കാറ്റഗറിയിൽ വരുന്ന ക്ലോസ് ആണെങ്കിലും എല്ലാം ഡിപ്പെൻഡിങ് ആയിരിക്കും എന്ന് വെച്ചാൽ ആ ഒരു പോർഷൻ അല്ലെങ്കിൽ ആ ഒരു ക്ലോസ് പോർഷൻ ഒരു സെൻറ്റൻസിലുണ്ടെങ്കിൽ അതിനെ തനിയെ നിൽക്കാൻ പറ്റില്ല ദാറ്റ് മീൻസ് അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിനോട് ചേർന്ന് എന്തെങ്കിലും കൂടെ വേണം എന്നാൽ മാത്രമേ അത് കംപ്ലീറ്റ് ഐഡിയയിലേക്ക് വരുള്ളൂ എന്ന് രണ്ടാമത് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ ഒരു കാര്യം കൂടി പറയാം ദ സെക്കൻഡ് തിങ് ഇസ് ഒരു ഡിപ്പെൻഡിങ് ഫാക്ടർ കൂടി അതിലുണ്ടാവും ദാറ്റ് മീൻസ് നിങ്ങൾക്ക് കൺജങ്ഷൻസ് ഒക്കെ പഠിക്കുമ്പോഴത്തേക്കും സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ് ഉണ്ട് ക്ലോസസ് വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആഡ് ചെയ്ത് നിർത്താനായിട്ട് നമ്മൾ കുറേ സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ് പഠിച്ചായിരുന്നു ആ സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ ഏതെങ്കിലും ഒരു ടേം അവിടെ ഉണ്ടാവും അങ്ങനെയാണ് നമ്മൾ സബോർഡിനേറ്റിംഗ് ക്ലോസസിനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ സബോർഡിനേറ്റിംഗ് സെൻറ്റൻസസിനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പം അത് നമ്മൾ ആ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു സോ ഇവിടെ സബോർഡിനേറ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോറി ഡിപ്പെൻഡിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ടേം അതിൽ ഉണ്ടാവും അത് വെച്ചിട്ട് വേണം നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ ദിസ് ഇസ് നോട്ട് എ പ്രോപ്പർ റൂൾ പക്ഷേ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ആ ഒരു പോർഷനിൽ എവിടെയെങ്കിലും അങ്ങനെ ഒരു ഡിപ്പെൻഡിങ് ടേം ഉണ്ടാവും അതായിരിക്കും ആ സെൻറ്റൻസിനെ കംപ്ലീറ്റ് ഐഡിയ കൊടുക്കാതെ മറ്റൊന്നിലേക്ക് കണക്ട് ചെയ്ത് നിർത്തുന്നത് ഓക്കെ അതൊരു ഫാക്ടറാണ് ശ്രദ്ധിക്കേണ്ടത് രണ്ടാമത്തെ ഫാക്ടർ ഞാൻ ഈ അഞ്ച് എക്സാമ്പിൾസും വായിച്ചതിന് ശേഷം പറയാം ഫസ്റ്റ് വൺ വാട്ട് ഹി സെഡ് ഈസ് ടോട്ടലി ഫാൾസ് വൈ ഹി റിസൈൻഡ് ഹിസ് ജോബ് ഈസ് സ്റ്റിൽ എ മിസ്റ്ററി ദാറ്റ് ഡിസീസസ് ആർ ഗോഡ്സ് പണിഷ്മെൻറ്റ് ഫോർ ഇവൽ ഡൂയിങ് ഈസ് ആൻ ഓൾ എക്സ്പ്ലോർഡ് ഐഡിയ ഹൗ ദിസ് ബോഡീസ് സോറി ഹൗ ദിസ് ബ്ലഡി സീക്വൻസ് വിൽ എൻഡ് ഈസ് എനിബഡീസ് ഗസ് Whether he will return the money is beyond my power to prophecy. So, ഒരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം ഇതിപ്പോൾ എന്തായാലും നമ്മൾ നൗൺ ക്ലോസ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ട് ഈ അഞ്ച് സെൻറ്റൻസിലും നൗൺ ക്ലോസിന് എക്സാമ്പിൾ ഉണ്ടാവും ഈ അഞ്ച് സെൻറ്റൻസിൽ മൂന്ന് സെൻറ്റൻസും തുടങ്ങിയിരിക്കുന്നത് ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ടാണ് ഇറ്റ് ഡസൻ മീൻ ദാറ്റ് ഇറ്റ്സ് എ ക്വസ്റ്റ്യൻ ഓക്കെ സെൻറ്റൻസ് തന്നെയാണ് സെൻറ്റൻസ് തന്നെയായിട്ടാണ് എക്സിസ്റ്റ് ചെയ്തിരിക്കുന്നത് ബിക്കോസ് ഈ കൺജങ്ഷൻസിലും നിങ്ങൾ ഒരുപാട് പഠിച്ചു വന്നപ്പോഴത്തേക്കും അതിലും കണ്ടിട്ടുണ്ടാവും ക്വസ്റ്റ്യൻ വേർഡ്സ് വാട്ട് വൈ വെൻ ഇതൊക്കെ കൺജങ്ഷൻസിൽ യൂസ് ചെയ്യാറുണ്ട് സോ ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞു ഡിപ്പെൻഡിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും ഫസ്റ്റ് സെൻറ്റൻസ് എടുത്ത് നോക്കിയേ വാട്ട് ഹി സെഡ് ഇസ് ടോട്ടലി ഫാൾസ് എന്നുള്ളതിൻ്റെ വോട്ട് ഞാൻ മാറ്റിയിട്ട് ഹി സെഡ് ഇസ് ടോട്ടലി ഫാൾസ് എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അതൊരു പ്രോപ്പർ സെൻറ്റൻസ് ആണ് അതിലൊരു വേർബും അതുപോലെ സബ്ജക്റ്റും ഒബ്ജക്റ്റും ഉണ്ട് അതിലേക്ക് പെർട്ടിക്കുലറായിട്ട് കണക്ട് ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്നൊന്നിനെ ഡിപ്പെൻഡ് ചെയ്യാനോ ഒന്നുമില്ല ഹി സെറ്റ് ഈസ് ടോട്ടലി ഫോൾസ് ഇറ്റ്സ് എ സ്റ്റേറ്റ്മെൻറ്റ് ബട്ട് വെൻ ഐ ആഡ് വാട്ട് ഹി സെഡ് അവൻ പറഞ്ഞത് എന്താണോ എന്താണ് എന്നുള്ളത് ഇൻകംപ്ലീറ്റ് ആയിട്ടാണ് അവിടെ നിൽക്കുന്നത് വാട്ട് ഹി സെഡ് എന്ന് പറയുന്നത് ഒരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് അവിടെ നിൽക്കുന്നത് ഈസ് ടോട്ടലി ഫോൾസ് അവൻ പറഞ്ഞത് മുഴുവനായിട്ടും തെറ്റാണ് സോ ആ ഒരു വാട്ട് എന്ന ടേം അവിടെ വന്നതോടുകൂടി അതിനെ ഒരു ഡിപ്പെൻഡിങ് ക്ലോസ് ആക്കി മാറ്റി ഓക്കെ സബ്ജക്ട് പൊസിഷനാണ് നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സബ്ജക്ട് പൊസിഷനിൽ നൗൺ ക്ലോസും വരുമ്പോൾ ഉള്ളതാണ് ഈ അഞ്ച് എക്സാമ്പിളും സബ്ജക്ട് പൊസിഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് ആയിരിക്കും ആ ഒരു നൗൺ വരുന്നതെന്ന് ആദ്യമേ ഓർക്കുക രണ്ടാമത്തെ കാര്യം അങ്ങനെ വരുമ്പോൾ അതിന് തുടക്കം തന്നെയായിരിക്കും ആ ഒരു ഡിപ്പെൻഡിങ് ടേം വരുന്നത് ഇവിടെ അഞ്ചെണ്ണത്തിലും തുടക്കത്തിലും നിങ്ങൾക്ക് ആ ഡിപ്പെൻഡിങ് ടേം കാണാൻ പറ്റും നൗണിന് മുമ്പ് പൊസിഷൻ ഒബ്ജക്റ്റ് പൊസിഷനിൽ സ്വാഭാവികമായിട്ടും ഇത് തന്നെയായിരിക്കും സംഭവിക്കുന്നത് ഡിപ്പെൻഡിങ് ഫാക്ടർ ഒന്നുണ്ടാവും അത് തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും അതിലേക്ക് വരും ഒബ്ജക്റ്റ് പൊസിഷനിൽ വരുമ്പോഴും നമ്മൾ വേർബിനെ അങ്ങ് മാറ്റി നിർത്തും ഓക്കെ സബ്ജക്ട് പൊസിഷനിൽ നൗൺ ക്ലോസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് വേർബിനെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല മെയിൻ വേർബിനെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല അതുപോലെ ഒബ്ജക്റ്റിലും വരുമ്പോഴും നമ്മൾ മെയിൻ വേർബിനെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല സബ്ജക്റ്റിനെയും വേർബിനെയും കട്ട് ചെയ്തിട്ട് ഒബ്ജക്റ്റ് പൊസിഷനിലേക്ക് നോക്കിയാൽ മതി ലുക്ക് അറ്റ് ഹിയർ You must remember that you are not children. You, subject, must remember verb,
object children, that you are not children, that you are not children. Again that vannu depending factor aayittu adu pole thanne ivide idile korchu kodi different aanu kaaranam endha annu cheyna hopping ennu parayunnathaan idile main aayittu main verb aayittu varunathu adu kondu shesham adine shesham varunathine namukku complementary to object aakkandi varum sorry object aayittu consider cheyandi varum aa sentence korchu kodi elappathil aakkanayittu njan ningalkku thirichittu another restructure idu parneram. She kept on praying, hoping that her son would return. Okay, same idu thane, hoping that her son would return. She kept on praying ennalladine thane njan onnu restructure cheyanu. She kept on praying that she kept on praying, hoping that her son would return. She is a possession. So examples adine shesham ulladokke orthirikka. Each and every example you can use your video pause to go through that. So next one is, what do you mean by a position? That nammal already discuss cheyidunana subject position il varuna karyate qualify cheyanayittu use cheyunnadana subject position il oru karyam parayum aa oru karyate korchukodi refer cheyan allengil korchukodi detail cheyanayittu use cheyna phrases aayirikkum. That means more than one word phrase aayirikkum a position aayittu varunathu. Look at this, the first one, the saying that ennu kaanumbo thanne ningalkku ippo manasilayittundavum that ennu parayunnathu the depending clause inde oru factor aanu. Okay, depending clause inde oru factor aanu. Appo okay, ini last section la exercises nokka adu pole thanne ippo parna kaaryangal manasil vechittu venam oru vaakalla noun mathramalla underline cheyyanda ennalladum adu pole thanne noun clauses edokka position la varunu ennalladu nokka depending factors undo ennalladu nokka aa oru depending factor aayirikkum aa oru depending clause inde thodakkam angane venam chindikkanayittu adu vech aa vaakku vechittayirikkum thodakkuna appo oru sentence nokka adu pole second exercise ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ളതാണ് നൗൺ ക്ലോസ് വെച്ച് അതപ്പോൾ ഏത് ഏരിയയിലാണ് വന്നിരിക്കുന്നത് ഡാഷ് അപ്പിയർ ചെയ്യുന്ന ഏരിയ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പരിധി വരെ അത് ഏത് സെക്ഷനിലാണ് വരുന്നത് എന്നുള്ളത് അത് നോക്കുക അത് നോക്കിയതിന് ശേഷം ആ രണ്ട് എക്സസൈസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക ഓക്കെ താങ്ക് യു